മെലഡി അറേഞ്ചർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. കീബോർഡിന്റെ ബേസിക്സ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരാൾ ഒരു കീബോർഡിസ്റ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും നല്ലൊരു കീബോർഡിസ്റ്റ് ആകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇന്ന് പറയുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ കാണുകയും അത് കണ്ടതിന് ശേഷം പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ തീർച്ചയായും നല്ല കീബോർഡിസ്റ്റ് ആവും. ഈ ക്ലാസ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. മുഴുവനും കാണുകയും നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഈ ക്ലാസ് ലൈക്ക് ചെയ്യണം. അതുകൂടാതെ നിങ്ങൾ ആരെങ്കിലും ഈ ചാനലിൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുക്കുകയാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഇത് സി ആണ്, സി ഷാർപ്പ്, ഡി, ഡി ഷാർപ്പ്, ഇ, എഫ്, എഫ് ഷാർപ്പ്, ജി, ജി ഷാർപ്പ്, എ ഷാർപ്പ്, ബി. സി മുതൽ ഇ ബി വരെ ഇത്രയും പോർഷൻ, മൊത്തം 7, 5, 12 നോട്ടുകൾ. നമ്മൾ ഈ വൈറ്റ് കീസിന് പറയുന്നത് ടോൺസ് എന്നാണെങ്കിൽ ഈ ബ്ലാക്ക് കീസിന് പറയുന്നത് സെമി ടോൺസ് എന്നാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ഈ 7, 5, 12 നോട്ടുകൾ ആണ് ഒരു ഒക്ടേവിൽ ഉള്ളത്. അതിനുശേഷം വരുന്ന സി റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ആ റിപ്പീറ്റ് ചെയ്യുന്നത് മുഴുവൻ ഈ കീബോർഡിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കാണുന്നത് ഈ കാണുന്ന ഇതേ പോർഷൻ തന്നെ നമ്മൾ അങ്ങോളം ഇങ്ങോളം ഈ 12 നോട്ടുകൾ അങ്ങോളം ഇങ്ങോളം നമ്മൾ കാണുകയാണ്. അപ്പോൾ നമുക്ക് എണ്ണം ഒന്ന് ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വളരെ ബേസിക്കായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ കീബോർഡ് പഠിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിലൂടെ ചാർട്ട് കാണുന്നുണ്ട്. ആ ചാർട്ടിൽ കൃത്യമായിട്ട് ഒക്ടേവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ നോട്ടുകൾ ഏതൊക്കെയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് കൃത്യമായിട്ട് നോക്കുക. അത് നിങ്ങൾ കൂടെ കൂടെ കാണുകയും അത് കണ്ട് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മൾ സാധാരണഗതിയിൽ ഒരു പാട്ട് വായിക്കുന്നത് ഒരു മേജർ അല്ലെങ്കിൽ മൈനർ സ്കെയിലിലായിരിക്കും, മേജർ അല്ലെങ്കിൽ മൈനർ കോഡ്സിലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ റൂട്ടുകളിലൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു പാട്ട് പാടുമ്പോൾ അത് മേജറാണോ മൈനറാണോ എന്ന് തിരിച്ചറിയുന്നതാണ് ഒരു കീബോർഡിസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അതിന് പറ്റിയൊരു വലിയ ഒരു നല്ല ട്രിക്ക് പറഞ്ഞു തരികയാണ്. എങ്ങനെ മേജർ മൈനർ നോട്ട്സ് നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് സി എന്ന സ്കെയിലിൽ നമ്മൾ വായിക്കുമ്പോൾ സിയുടെ മേജർ റൂട്ടിലൂടെ കടന്നു പോകുന്ന സ്കെയിലുകൾ ഏതാണെന്ന് പരിചയപ്പെടുവാൻ, സി എന്നല്ല ഏത് സ്കെയിലെടുത്താലും അതിൻ്റെ മേജർ റൂട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞു തരികയാണ്. അത് ശ്രദ്ധിക്കുക. നമ്മുടെ കീസിൻ്റെ എണ്ണം നിങ്ങൾക്കറിയാം, കീസിൻ്റെ നമ്പറിങ് നിങ്ങൾക്കറിയാം. ഇത് സി എന്ന് പറയുന്നത് 1, സി ഷാർപ്പ് എന്ന് പറയുന്നത് 2, ഡി എന്ന് പറയുന്നത് 3, ഡി ഷാർപ്പ് എന്ന് പറയുന്നത് 4, ഇ എന്ന് പറയുന്നത് 5. അങ്ങനെ നമ്മൾ ഇവിടം വരെ എണ്ണുമ്പോൾ 12 നമ്മൾ കാണുന്നുണ്ട്, 12 വരെ. ആ കണക്കനുസരിച്ച് ഞാൻ നിങ്ങളോട് കീസിൻ്റെ നമ്പറിംഗ് അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അത് ശ്രദ്ധിച്ച് നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേജർ റൂട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ശ്രദ്ധിക്കുക. അതിൻ്റെ ബേസിക്കായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, മേജർ റൂട്ട് കണ്ടുപിടിക്കുവാൻ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. 1, 3, 5, 6, 8, 10, 12 ഈ നോട്ട്സ് നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് ഈ 12 നോട്ടുകളിൽ നിന്നും മേജർ റൂട്ട് കണ്ടുപിടിക്കുവാൻ ഒന്നാമത്തെ നോട്ട് ഏതാണ്, ഇപ്പോൾ സി ആണെങ്കിൽ സി മേജറിലാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നതെങ്കിൽ സി മേജറിൻ്റെ സ്കെയിലുകളാണ് അതിൻ്റെ റൂട്ടാണ് കണ്ടുപിടിക്കാൻ പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, സി 1, അതിൻ്റെ 3 നോട്ട് ഡി ആണ്, 5 നോട്ട് ഇ ആണ്, 6 നോട്ട് എഫ് ആണ്, 8 നോട്ട് ജി ആണ്, 10 നോട്ട് എ ആണ്, 12 നോട്ട് ബി ആണ്. അപ്പോൾ സിമ്പിളാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സ്കെയിലിൻ്റെ ഈ ഒരു പ്രിൻസിപ്പിൾ ഉപയോഗിച്ച് പ്രത്യേകിച്ച് 1, 3, 5, 6, 8, 10, 12 എന്ന പ്രിൻസിപ്പിൾ ഉപയോഗിച്ച് നമ്മൾ കണ്ടുപിടിക്കാൻ പോയാൽ കൃത്യമായിട്ട് മേജർ സ്കെയിൽസിൻ്റെ റൂട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് പ്രാക്ടീസ് നോക്കാം. 1, 3, 5, 6, 8, 10, 12 നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ തുടർന്ന് മൈനർ സ്കെയിൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പഠിക്കുകയാണ്. അതിന് നമുക്ക് ഇതുപോലൊരു ട്രിക്കുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക, ഈ വീഡിയോ ഓടിച്ചു വിടരുത്. മുഴുവൻ കണ്ട് ഈ വീഡിയോ നിങ്ങൾ വിലയിരുത്തുക, അതിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. തുടർന്ന് നമ്മൾ മൈനർ നോട്ട്സ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. മൈനർ നോട്ട്സ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്, അതിനൊരു നല്ലൊരു ട്രിക്കുണ്ട്. നമ്മൾ ഈ 12 നോട്ട്സിൽ നിന്നും മൈനർ നോട്ട്സ് വേർതിരിച്ചെടുക്കുകയാണ്. നമ്മൾ മേജർ നോട്ട്സ് വേർതിരിച്ചെടുക്കാൻ പഠിച്ചു. അതിന് നമ്മൾ പഠിച്ച റൂട്ടും നമ്മൾ നമ്പറിംഗ് അനുസരിച്ച് എങ്ങനെയാണ് അത് പഠിക്കുന്നതെന്ന് അത് കണ്ടുപിടിക്കുന്നത് നമ്മൾ പഠിച്ചു. അത് നമ്മൾ കാണാതെ പഠിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് ശ്രദ്ധിക്കുക.
നമ്മൾ മൈനർ നോട്ട്സ് എങ്ങനെ രൂപപ്പെടുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ സി എന്ന സ്കെയിലിൽ മൈനർ, സി മൈനർ എങ്ങനെ രൂപപ്പെടുന്നു എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിൻ്റെ റൂട്ട് പഠിക്കാതെ സാധിക്കില്ല. അപ്പോൾ അതിന് ബേസിക് ആയിട്ടുള്ളൊരു പ്രിൻസിപ്പിൾ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കർണാട്ടിക്കിലാണ് പറയുന്നതെങ്കിൽ സ രി ഗ, ഗായും ധായും നീയും, ഗായും ധായും നീയും. അത് നമ്മൾ വെസ്റ്റേൺ പഠിക്കുമ്പോൾ സി ഡി ഇ അല്ലേ, ഇയും എയും ബിയും. അത് ഫ്ലാറ്റ് ആകുമ്പോൾ മൈനർ സ്കെയിൽ ഉണ്ടാകുന്നു. അത് ഫ്ലാറ്റ് ആകുമ്പോൾ നമ്മൾ ഫ്ലാറ്റും ഷാർപ്പും പഠിച്ചിട്ടുണ്ട്. ഫ്ലാറ്റ് എന്ന് പറയുന്നത് താഴേക്ക് പോകുന്നതാണ്, ഷാർപ്പ് എന്ന് പറയുന്നത് മുന്നിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നത് നമ്മൾ ഷാർപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡി ഡി ഷാർപ്പ്, പക്ഷേ ഈയുടെ ബാക്കിലായതുകൊണ്ട് ഇതിന് ഈ ഫ്ലാറ്റ്, ഈ കുറയുന്നതാണ് ഈ ഫ്ലാറ്റ്. അപ്പോൾ കുറയുന്നത് ഫ്ലാറ്റെന്നും കൂടുന്നത് ഷാർപ്പെന്നുമാണ് നമ്മൾ പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്കതിൻ്റെ കൃത്യമായ അർത്ഥമൊക്കെ അറിയാം. അപ്പോൾ അതുപോലെ ഗായും ധായും നീയും അല്ലെങ്കിൽ ഇയും എയും ബിയും ഫ്ലാറ്റ് ആകുമ്പോൾ അവിടെ മൈനർ സ്കെയിൽ രൂപപ്പെടുന്നു. അതിനുള്ള ട്രിക്ക് ഞാനിപ്പോൾ പറയുകയാണ്. അതിന് നമ്മൾ ഈ 12 നോട്ടിൽ നിന്നും മൈനർ വേർതിരിച്ചെടുക്കുവാൻ, ഒക്ടേവിൽ നിന്നും വേർതിരിച്ചെടുക്കുവാൻ നമ്പറിംഗ് പറയുകയാണ്. ശ്രദ്ധിക്കുക, ഡിസ്പ്ലേയിൽ കാണുന്നത് നിങ്ങൾ കാണാതെ പഠിക്കുക. അതിങ്ങനെയാണ്, 1 3. ഇപ്പോൾ സി മേജറിൻ്റെ ആണ്, സി മൈനറിൻ്റെ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതെങ്കിൽ സിയുടെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സി 1-ാമത്തെ നോട്ടായിട്ട് എടുക്കുക. അപ്പോൾ ഇവിടുത്തെ 3-ാമത്തെ നോട്ട് കണ്ടുപിടിക്കുക. ഞാൻ അതിനു മുമ്പ് നമ്പറിംഗ് പറയാം. 1 3 4 6 8 9 11. ശ്രദ്ധിക്കാം, 1 3 4 6 8 9 11. ശ്രദ്ധിച്ചോ? ഇങ്ങനെയാണ് നമ്മൾ മൈനർ നോട്ട്സ് ഈ 12 നോട്ടുകളിൽ നിന്നും ഓരോ ഒക്ടേവിൽ നിന്നും നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിച്ച് അത് മനപാഠമാക്കുക. നമ്മൾ നേരത്തെ മൈനർ മേജറിനെ നമ്മൾ പഠിച്ചതുപോലെ 1 3 5 6 8 10 12 എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ മേജർ പഠിച്ചു. അതുപോലെ തന്നെ മൈനർ പഠിക്കാനായിട്ട് 1 3 4 6 8 9 11. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഞാൻ നിങ്ങളെ ഒരു എക്സാമ്പിളോടെ കാണിച്ചു തരികയാണ്. അതായത് നമ്മളിപ്പോൾ ഡി എന്ന സ്കെയിൽ എടുത്തു. അടുത്തത് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഡി മേജർ ആൻഡ് മൈനർ ആണ് പഠിപ്പിക്കാൻ പോകുന്നത്. അതിൻ്റെ മേജർ നോട്ട്സ് എങ്ങനെ കണ്ടുപിടിക്കാം, മൈനർ നോട്ട്സ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ഇത് നമ്മൾ പരിചയപ്പെടാതെ നമുക്ക് ഒരിക്കലും കീബോർഡ് വായിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് സ്കെയിൽസ് പരിചയമില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ മനഃപാഠമാക്കിയാൽ നമുക്ക് നന്നായിട്ടിത് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ആ നമ്പറിംഗ് സിസ്റ്റം നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ ഇവിടെ ഡി ഒന്ന് നേരത്തെ, ഇപ്പോൾ ഡിയുടെ മേജർ നോട്ട്സ് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ഡി 1 നമ്മൾ എടുത്താൽ അത് കഴിഞ്ഞ് വരുന്ന 3-ാമത്തെ നോട്ട് ഇ ആണ് അല്ലേ. അപ്പോൾ 1 3 5 6 8 10 12 ഇതാണ് ഇതിൻ്റെ മേജർ റൂട്ട്. ഇനി ഇതിൻ്റെ മൈനർ റൂട്ട് നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതുക, അല്ലെങ്കിൽ കണ്ടുപിടിച്ച് വെക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അത് ശരിയാണോ എന്ന് പരിശോധിക്കാം. ഈയുടെയും കൂടെ മേജർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇപ്പോൾ ഈയുടെ 1-ാമത്തെ നോട്ട് നമ്മൾ ഇ ആയിട്ട് എടുത്തു. അതിൻ്റെ 2-ാമത്തെ നോട്ട് എഫ് ആണ്, 3-ാമത്തെ നോട്ട് എഫ് ഷാർപ്പാണ്. ആ കണക്കിന് നമ്മൾ പോയാൽ 1 3 5 6 8 10 12. അതായത് 1 3 5 6 8 10 12. ഈ ട്രിക്ക് നിങ്ങൾ മനഃപാഠമാക്കി വെക്കുക. ഈ മൈനറിൻ്റെയും, സോറി, ഡിയുടെയും ഇയുടെയും മൈനർ നോട്ട്സ് മൈനർ നോട്ട്സ് ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടുപിടിക്കാൻ ശ്രദ്ധിക്കുക. കണ്ടുപിടിച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക ശരിയാണോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച് വയ്ക്കുക, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ സംശയം ദൂരീകരിക്കാം. നമ്മൾ കീബോർഡിൽ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചത് സി എന്ന സ്കെയില്, സി മേജർ മൈനർ നോട്ട്സ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. അതിനുള്ള ട്രിക്കുകളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ പഠിപ്പിക്കുന്നത് സി മേജർ മൈനർ റൂട്ട്സ് അതിൻ്റെ നോട്ടുകൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അത് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ നമുക്ക് ഈ സ്വരസ്ഥാനങ്ങൾ ഉറക്കുകയില്ല. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. ശ്രദ്ധിക്കുക, നമ്മൾ മേജറിൻ്റെ തന്ത്രമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. 1 3 5 6 8 10 12 എന്നുള്ള കണക്കിന് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അത് ശ്രദ്ധിക്കാം. സി ഡി ഇ എഫ് ജി എ ബി സി, സി ബി എ ജി എഫ് ഇ ഡി സി.
അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ മൈനർ നോട്ട്സ് എങ്ങനെയാണ് വായിക്കുന്നത്, ഒരു സി മൈനർ എന്ന നോട്ട്സ് നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്, മൈനറിൽ റൂട്ടിലൂടെ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്ന് പഠിച്ചു. അതിൻ്റെ നമ്പറിംഗ് നമ്മൾ പഠിച്ചു, 1, 3, 4, 6, 8, 9, 11 എന്ന നമ്പറിംഗ് പഠിച്ചു. അപ്പോൾ അത് വായിക്കുമ്പോൾ അതിൻ്റെ നോട്ട്സും കൂടെ ഏതാണെന്ന് ഒന്ന് പറഞ്ഞ് പഠിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കാം, C D E flat. നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനായിട്ട് ഇ ഫ്ലാറ്റ് എന്ന് വിളിച്ചത്? കാരണം ഇ കുറഞ്ഞതുകൊണ്ടാണ്. അതായത് മൈനർ നോട്ട്സ് രൂപപ്പെടാൻ ഗായും ധായും നീയും ഇയും എയും ബിയും ഫ്ലാറ്റ് ആകുന്നതുകൊണ്ടാണ് മൈനർ നോട്ട്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഇ ഫ്ലാറ്റ് എന്നാണ്. അപ്പോൾ C D E flat, F G A flat B flat C, C B flat A flat G F E flat D C. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു പഠിക്കണം. ഞാനതിൻ്റെ നോട്ട്സ് ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും കൊണ്ട് ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും കീബോർഡിൻ്റെ ബേസിക് ലെസൺ പഠിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് കാണാം.